വീണ്ടും ഞങ്ങളുടെ സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. പത്തനംതിട്ട മീഡിയ സ്പോട്ട് ലൈവിലേക്ക് വീണ്ടും പത്തനംതിട്ട നിന്നുമാണ് ഞങ്ങൾ തത്സമയം നൽകുന്നത്. ഞങ്ങൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മിലിറ്ററിയുടെ സേവനം വരെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ എത്തിയ വാഹനങ്ങൾ ചിലതൊക്കെ തന്നെ റാന്നി, തിരുവല്ല തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. പട്ടാളത്തിൻ്റെ സേവനം കൂടി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം തേടിയിരിക്കുകയാണ്. അതിൻ്റെ പിന്നിലേക്ക് അറിയാം, പത്തനംതിട്ട കോഴഞ്ചേരി റോഡിലേക്ക് ജനറൽ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്നുള്ള തത്സമയ ദൃശ്യമാണ്. ഇവിടെ മിലിറ്ററി വാഹനങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അതെ, ഏത് സാഹചര്യത്തെയും നേരിടാൻ വേണ്ടി പത്തനംതിട്ട ജില്ലാ ഭരണകൂടം തയ്യാറാണെന്നുള്ള ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ് ഇത്. ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാവശ്യത്തെ കൂട്ടല്ല, എന്ത് സാഹചര്യം വന്നാലും നേരിടാൻ വേണ്ടി ജില്ലാ കളക്ടർ തയ്യാറാണ്, ഇതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും എടുത്തു എന്ന് പറഞ്ഞിരുന്നു. ഇതാണ് ഇന്നലെ പറഞ്ഞു, ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു ട്രൂപ്പ് തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ ഇക്കാര്യം ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും ഇന്നിതാ പത്തനംതിട്ടയിൽ മിലിറ്ററിയുടെ പല ട്രൂപ്പുകളും എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ ട്രൂപ്പുകളൊക്കെ തന്നെ പല സ്ഥലത്തേക്കും പോയിട്ടുണ്ട്. ഇപ്പോൾ കളക്ടറേറ്റിലെ ഉന്നതതല യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം ബാക്കി വരുന്ന ഈ ട്രൂപ്പിനെയും മറ്റ് പല സ്ഥലങ്ങളിലേക്കും പറഞ്ഞു വിടാൻ വേണ്ടിയുള്ളതാണ്. ഇപ്പോൾ തിരുവല്ലയിലേക്ക് ഇത്തരം വാഹനങ്ങൾ, മൂന്നോളം വാഹനങ്ങൾ പോയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടൂർ അതുപോലെ തന്നെ റാന്നി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും പോകാൻ വേണ്ടിയുള്ള വാഹനങ്ങളാണ് ഈ കിടക്കുന്നതെന്ന് കരുതുന്നു. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു പരാജയം പത്തനംതിട്ടയ്ക്ക് ഉണ്ടാകില്ല എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സന്നാഹങ്ങൾ എല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഏതായാലും യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള ഒരു ക്രമീകരണമാണ് പത്തനംതിട്ടയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് ജില്ലാ ഭരണകൂടം എന്നതാണ് ഇവിടെ നമുക്ക് തെളിവാകുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളും വാഹനത്തിലുണ്ട്. കാരണം ചെറു ബോട്ട് വരെയുണ്ട് ഇതിനകത്ത്. അതായത് ഒന്നിനും ഒരു കുഴപ്പമില്ല, എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. പല ഇതിന് എത്ര ട്രൂപ്പുണ്ടെന്നുള്ള കൃത്യമായിട്ട് നമുക്കറിയത്തില്ല. പല ട്രൂപ്പുകളുണ്ട്, പലതും പല മേഖലകളിലേക്ക് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ തിരുവല്ലയിൽ വെള്ളം കയറുവാനുള്ള സാധ്യത ഉണ്ട്. ഞങ്ങൾ പറഞ്ഞിരുന്നു ആറന്മുളയിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതുവരെ മഴയൊന്നും പെയ്തിട്ടില്ല, തെളിഞ്ഞ കാലാവസ്ഥയാണ്. എന്തായിരുന്നാലും ഇനിയിപ്പം മഴ തുടരുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ തള്ളിക്കളയുന്നില്ല. പത്തനംതിട്ട നഗരത്തിൽ ജനറൽ ആശുപത്രിയുടെ മുമ്പിലാണ് ഇവരിപ്പോൾ ക്യാമ്പ് ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിൽ അടിയന്തര യോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഇവരെ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാലോളം വാഹനങ്ങളാണ് ഇവിടെ ഇപ്പോൾ കിടക്കുന്നത്. നാലോളം വാഹനങ്ങളാണ് പത്തനംതിട്ടയിൽ ഓർഡർ കാത്തു കിടക്കുന്നത്. അതിനുശേഷം ജില്ലാ കളക്ടറേറ്റിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഇവരെ പല സ്ഥലത്തേക്കും വിടുവാനാണ് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. എല്ലാ രീതിയിലും താലൂക്ക് അടിസ്ഥാനത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവർ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഇവർ നിശ്ചയിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഇവരുടെ വാഹനം യാത്ര തിരിക്കുകയാണ്. അതെ, മഴ കുറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പം വെയിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വെയിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും മഴ പെയ്യാനുള്ള ഒരു സാഹചര്യം പത്തനംതിട്ടയിൽ നിലനിൽക്കുകയാണ്. ഇന്ന് രാത്രിയിൽ ഒരുപക്ഷെ വീണ്ടും മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം ഞങ്ങൾ പറഞ്ഞിരുന്നില്ല, മണിയാർ ഡാമിൻ്റെ ഷട്ടറുകൾ പൂർണ്ണമായിട്ടും തുറന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ മൂന്ന് ഷട്ടറാണ് മണിയാർ ഡാമിൻ്റെ തുറന്നത്. ഇന്ന് രണ്ട് ഷട്ടറുകൾ കൂടി തുറന്ന് അഞ്ച് ഷട്ടറുകളും മണിയാറിൻ്റെ തുറന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആറന്മുള തുടങ്ങിയ പ്രദേശത്തേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നതാണ് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ പൂർണ്ണതോതിൽ അവിടുന്ന് വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ഷട്ടറും തുറന്ന് ശക്തമായിട്ടുള്ള വെള്ള നീരൊഴുക്ക് പമ്പാ നദിയിലേക്ക് വരുന്നുണ്ട് മണിയാർ ഡാമിൽ നിന്നും. മണിയാർ ഡാം ചെറുതാണെങ്കിൽ പോലും അവിടുന്നുള്ള ഈ നീരൊഴുക്ക് ആറന്മുള ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് വെള്ളം കയറുവാനുള്ള സാധ്യതയാണ് നൽകിയിരിക്കുന്നത്. ഇതുതന്നെയാണ് റാന്നിയിലും പമ്പാ നദിയിൽ വെള്ളം കൂടുവാനുണ്ടായിരുന്ന സാഹചര്യം. എന്തായാലും ആറന്മുള വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ ഈ നീരൊഴുക്ക് തുടരുകയാണെങ്കിൽ അവിടെ വെള്ളം റോഡിലേക്ക് കയറുവാനുള്ള സാധ്യത നമുക്ക് ഒട്ടും തള്ളിക്കളയാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഇന്ന് രാത്രി കൂടി മഴ നിൽക്കുകയാണ്, എവിടെയെങ്കിലും ഉരുൾപൊട്ടുകയോ എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ വളരെ അടിയന്തരമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനുവേണ്ടിയാണ് ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു ട്രൂപ്പും അതോടൊപ്പം തന്നെ മിലിറ്ററി ടീമുകളൊക്കെ തന്നെ പത്തനംതിട്ടയിൽ എത്തിയിരിക്കുന്നത്. എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് ഏത് അടിയന്തര സാഹചര്യത്തെ നേരിടാൻ വേണ്ടി ജില്ലാ ഭരണകൂടം ഒരുങ്ങിയിരിക്കുകയാണെന്നുള്ള വസ്തുതയാണ് ഇവിടെ നിന്നും നൽകുവാനുള്ളത്. പത്തനംതിട്ട മീഡിയയ്ക്ക് വേണ്ടി പ്രകാശൻ ചിത്താനം, പത്തനംതിട്ട.